നിങ്ങളുടെ താടിയെല്ലുകളുടെ ജോയിന്റിന് പ്രശ്നമുണ്ടെന്ന് എങ്ങനെ തിരിച്ചറിയാം? താടിയെല്ലുകളിലെ ജോയിന്റ് അഥവാ ടെമ്പറോമാൻഡിബുലാർ ജോയിന്റ് എന്നത് താടിയെല്ലും അതേപോലെ തലയോട്ടിയുടെ ഭാഗമായ ടെമ്പറൽ ബോണും തമ്മിലുള്ള ഒരു ജോയിന്റ് ആണ്. എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് നോക്കാം. ചെവിയുടെ മുൻഭാഗത്തുള്ള വേദന, തലവേദന, അതേപോലെ ഭക്ഷണം ചവയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, അതേപോലെ താടിയെല്ലുകളുടെ ക്ലിക്കിംഗ് അല്ലെങ്കിൽ പോപ്പിംഗ് സൗണ്ടുകൾ, ജോ ലോക്ക് ആവുക, ഇതൊക്കെ ഇതിന്റെ ലക്ഷണങ്ങളാണ്. സ്ട്രെസ് കാരണമായിട്ടുള്ള അധികമായ ഗ്രൈൻഡിങ് അല്ലെങ്കിൽ ക്ലെൻജിങ്, അസോൾട്ട് ആക്സിഡന്റ് പോലുള്ള ഇഞ്ചുറികൾ, അതേപോലെ ആർത്രൈറ്റിസ് പോലുള്ള രോഗങ്ങൾ, ജോയിന്റിന്റെ ഇടയിലുള്ള ഡിസ്കിന്റെ ഡിസ്ഫങ്ഷൻ എല്ലാം ഇതിന് കാരണമായിട്ട് വരാം. ഇതിന് എന്തൊക്കെ മുൻകരുതലുകൾ നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്? സോഫ്റ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അധികമായിട്ടുള്ള ക്ലെൻജിങ് അല്ലെങ്കിൽ ഗ്രൈൻഡിങ് എല്ലാം ഒഴിവാക്കുക, എക്സസീവ് ആയിട്ടുള്ള ജോ മൂവ്മെന്റ്സ് എല്ലാം നമ്മൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. നിങ്ങൾക്ക് സിവിയർ ആയിട്ടുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അടുത്തുള്ള ഡെന്റിസ്റ്റിനെ കാണുക.